പ്രിയപ്പെട്ട കൂട്ടുകാരെ, സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനമായിക്കൊണ്ട് നാം ആചരിക്കുകയാണല്ലോ. ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രസിഡൻ്റായിരുന്ന ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ അവരുടെ ജന്മദിനമാണ് നാം ദേശീയ അധ്യാപക ദിനമായിക്കൊണ്ട് ആചരിക്കുന്നത്. അദ്ദേഹം പ്രഗത്ഭനായ അധ്യാപകനും എഴുത്തുകാരനും തത്വചിന്തകനും ഡിപ്ലോമാറ്റൊക്കെ ആയ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും സുഹൃത്തുക്കളുമൊക്കെ അദ്ദേഹം രാഷ്ട്രപതിയായ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നതിന് വേണ്ടി അനുവാദം ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തെ സമീപിക്കുകയുണ്ടായി. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജന്മദിനം നിങ്ങൾ ആഘോഷിക്കൽ നിങ്ങൾക്കൊക്കെ നിർബന്ധമാണെങ്കിൽ വ്യക്തിയുടെ ജന്മദിനമായി ആഘോഷിക്കുന്നതിനേക്കാൾ എല്ലാ അധ്യാപകരെയും ഓർമ്മിക്കാനുള്ളൊരു ദിവസമായിക്കൊണ്ട് നിങ്ങൾക്കതൊരു ആഘോഷമായി മാറ്റിക്കൂടെ എന്ന് അദ്ദേഹം ചോദിച്ചു. അങ്ങനെയാണ് നമ്മുടെ ദേശീയ അധ്യാപക ദിനമായിക്കൊണ്ട് സെപ്റ്റംബർ 5 നാം ആചരിച്ചു വരുന്നത്. നമുക്കറിയാം, കോവിഡ് മഹാമാരി വന്നുകൊണ്ട് സ്കൂളുകൾ തുറക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോഴും വിദ്യാർത്ഥികൾക്ക് അക്ഷരത്തിൻ്റെ വെളിച്ചം പകർന്നു നൽകിക്കൊണ്ട് ഭാവി തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടി കഠിന പരിശ്രമം ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസ പോരാളികളായിക്കൊണ്ട് നമ്മുടെ അധ്യാപകർ ഇപ്പോൾ നിലനിൽക്കുകയാണ്. പുതുതലമുറയുടെ ശില്പികളാണവർ. മൂല്യബോധമുള്ള സംസ്കാര സമ്പന്നരായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിൽ അധ്യാപകരുടെ പ്രവർത്തനങ്ങളും സേവനങ്ങളും വിസ്മരിക്കാൻ നമുക്കൊരിക്കലും സാധിക്കില്ല. ഈ സന്ദർഭത്തിൽ എല്ലാ ഗുരുക്കന്മാരുടെ മുന്നിലും ആദരവുകൾ അർപ്പിച്ചുകൊണ്ട് എല്ലാ അധ്യാപകർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.